പ്രത്യക്ഷത്തിൽ ആത്മഹത്യയെന്ന് എല്ലാവരും ഒരേപോലെ വിശ്വസിച്ച ഒരു യുവതിയുടെ മരണം. അടുത്ത ചില ബന്ധുക്കളും ആ യുവതിയുടെ വീട്ടുകാരും മാത്രമാണ് അതൊരു ആത്മഹത്യ തന്നെയാണോ എന്ന രീതിയിലെ സംശയങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയാണെന്ന് ഉറപ്പിക്കുകയും ആ കേസ് പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവിടം കൊണ്ട് ഒന്നും അവസാനിച്ചില്ല. ആ യുവതിയുടെ വീട്ടുകാരും ചില ബന്ധുക്കളും ചേർന്നുകൊണ്ട് ആ കേസ് രണ്ടാമത് അന്വേഷിക്കാനായിട്ടുള്ള ഒരു ഉത്തരവ് വാങ്ങിയെടുക്കുകയും ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ അന്വേഷണത്തിൽ ആ യുവതിയുടെ മരണം അതൊരു ആത്മഹത്യയല്ല, നേരെ മറിച്ച് കൊലപാതകമാണെന്ന് പൂർണ്ണമായിട്ട് തെളിയിക്കാനും അതിൻ്റെ യഥാർത്ഥ പ്രതിയെ പിടികൂടാനും സാധിച്ചു. പോലീസിൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെ അതിൻ്റെ യഥാർത്ഥ പ്രതി ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിന് ആ പ്രതിയെ തിരിച്ചറിയാൻ മാത്രം സാധിച്ചിരുന്നില്ല. ഈ വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നിയമരീതി അനുസരിച്ച് ഒരു വ്യക്തിക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കാറുണ്ട്. ആ ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞിട്ട് ആ വ്യക്തി ജയിൽ മോചനത്തിന് ശേഷം എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കുന്നത്, അത് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആ വ്യക്തി ജയിൽ മോചനായതിനു ശേഷം സമൂഹത്തിൽ വീണ്ടും ക്രൂരതകൾ തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ ആ ശിക്ഷ നടപടി കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകില്ല. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ കുറെ കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുകയും ചെയ്യും. ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് 1990 ഡിസംബർ മാസം 3-ാം തീയതി തിരുവനന്തപുരം വെള്ളകട എന്ന സ്ഥലത്താണ്. അവിടെ ശ്യാമള എന്ന് പറയുന്ന ഒരു യുവതിയായിട്ടുള്ള വീട്ടമ്മ ജീവിച്ചിരുന്നു. അവൾക്ക് 3 മാസം മാത്രം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞു കൂടി ഉണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് ഈ ശ്യാമളയുടെ അയൽവാസിയായിട്ടുള്ള ഒരു കൂട്ടുകാരി, ഒരു യുവതി, ഈ ശ്യാമളയുടെ വീട്ടിലേക്ക് രാവിലെ തന്നെ എത്തുകയാണ്. കുറെ സമയം വാതിൽ കൊട്ടുനോക്കിയിട്ടും ആരും തന്നെ പ്രതികരിക്കുന്നില്ല. അങ്ങനെ ആ യുവതി വീടിന് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ ശ്യാമള ഒരു കട്ടിലിൽ കിടക്കുകയാണ്. അങ്ങനെ ശ്യാമളയുടെ അടുത്തേക്ക് ചെന്നിട്ടും ശ്യാമളക്ക് അനക്കമൊന്നുമില്ല. അങ്ങനെ തട്ടി വിളിച്ചപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന സത്യം ആ യുവതി തിരിച്ചറിയുന്നത്. ശ്യാമള ആ വീട്ടിൽ മരിച്ചു കിടക്കുകയാണ്. ഉടൻ തന്നെ ആ യുവതി ഞെട്ടലോടെ തന്നെ ഉച്ചത്തിൽ വിളിച്ച് കരയുകയും ചെയ്തു. അയൽവാസികൾ എല്ലാവരും തന്നെ ആ വീട്ടിലേക്ക് ഓടിയെത്തുകയും ശ്യാമളെ ഉടൻ തന്നെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടായിരുന്നില്ല. അതിനോടൊപ്പം തന്നെ ശ്യാമള എന്ന് പറയുന്ന ആ ഒരു വീട്ടമ്മ മരണപ്പെട്ടിരുന്നു. ഈ ശ്യാമളയുടെ ഭർത്താവിൻ്റെ പേര് ചന്ദ്രരാജൻ എന്നാണ്. ഈ ചന്ദ്രരാജൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു സുവിശേഷ പ്രാസംഗികനാണ്, വേണമെങ്കിൽ നമുക്കൊരു പാസ്റ്റർ എന്നൊക്കെ വിളിക്കാനായിട്ട് സാധിക്കും. ഈ ശ്യാമളയുടെ മരണത്തിൻ്റെ അന്നേ ദിവസം രാവിലെ തന്നെ ദൂരെ ഏതൊരു സ്ഥലത്തേക്ക് സുവിശേഷ പ്രസംഗത്തിന് വേണ്ടിയിട്ട് അയാൾ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തതാണ്. ഈ 1990 കാലഘട്ടമായത് കൊണ്ട് തന്നെ ഭാര്യയുടെ മരണ വാർത്ത ഉടൻ തന്നെ ആ ഭർത്താവിലേക്ക് എത്തിക്കാനും സാധിച്ചിരുന്നില്ല. അങ്ങനെ ശ്യാമലയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഈ ശ്യാമലയുടെ മരണ കാരണം എന്ന് പറയുന്നത് ഏതോ ഒരു വിഷവസ്തു ഉള്ളിൽ ചെന്നിട്ടാണ്. പക്ഷേ നാട്ടുകാർക്കും ചില അടുത്ത ബന്ധുക്കൾക്കും ശ്യാമലയുടെ വീട്ടുകാർക്കും മാത്രം ചില സംശയങ്ങളുണ്ടായിരുന്നു. 3 മാസം മാത്രം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞുള്ള ശ്യാമള എന്തിനു വേണ്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്? പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയാണെന്ന് ഉറപ്പാക്കുകയും അങ്ങനെ ലോക്കൽ പോലീസ് ഒരു ആത്മഹത്യ എന്ന പേരിൽ ആ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ക്ലോസ് ചെയ്യാനായിട്ട് ആ കേസ് ക്ലോസ് ചെയ്യാനായിട്ട് ലോക്കൽ പോലീസിന് 1-2 കാരണങ്ങളും ഉണ്ടായിരുന്നു. ഇതൊരു കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന യാതൊരുവിധ സന്ദർഭങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ശ്യാമളയുടെ ഭർത്താവായിട്ടുള്ള ചന്ദ്രരാജൻ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. താനും ഭാര്യയുമായിട്ട് ഏതൊരു കുടുംബത്തിലും ഉണ്ടാകുന്ന പോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതൊരിക്കലും ആത്മഹത്യയിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ശ്യാമള എന്ന് പറഞ്ഞ ഭാര്യയ്ക്ക് ആത്മഹത്യാ പ്രവണത, ചില ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ ആത്മഹത്യാ പ്രവണത പലതവണ ഇതിനു മുമ്പ് കാണിച്ചിട്ടുമുണ്ട്. ഒരുപക്ഷെ തനിക്കറിയാത്ത മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ശ്യാമള ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സങ്കടത്തോടുകൂടി തന്നെയാണ് അയാൾ പോലീസിനോട് ഈ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, അയാളുടെ പാസ്റ്റർ കൂടെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഒരുപാട് നിലയും വിലയും ഒക്കെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ കൂടുതലായിട്ട് ചോദ്യം ചെയ്യാനും പോയില്ല. ഈ കാരണങ്ങളൊക്കെ പരിഗണിച്ചാണ് അതൊരു ആത്മഹത്യയാണെന്ന് ലോക്കൽ പോലീസ് ഉറപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ശ്യാമലയുടെ പിതാവും അടുത്ത ചില ബന്ധുക്കളും ചേർന്നുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരനും അതേപോലെ തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും ഈ ശ്യാമളയുടെ മരണ കാരണം ഒരിക്കൽ കൂടെ അന്വേഷിക്കണമെന്ന് ഒരു അപേക്ഷ നൽകുകയും ചെയ്തു. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസിൽ നിന്ന് ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ക്രൈംബ്രാഞ്ച് വളരെ വിശദമായിട്ട് ഈ കേസ് പഠിക്കുകയാണ്. അങ്ങനെ വിശദമായിട്ട് ഈ കേസ് പഠിച്ചപ്പോൾ പ്രധാനമായിട്ടും 2 സംശയങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് തോന്നിയത്. അതിൽ 1-ാമത്തെ സംശയം എന്ന് പറയുന്നത്, ഈ ശ്യാമളയുടെ മൃതശരീരം ആദ്യമായിട്ട് കാണുന്നത് അയൽവാസിയായിട്ടുള്ള യുവതിയാണ്. ഉടൻ തന്നെ നാട്ടിലെല്ലാം ചേർന്നുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും അതിനോടകം തന്നെ, അതായത് അതിനു മുമ്പ് തന്നെ ശ്യാമള അവിടെ മരണപ്പെട്ടിരുന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ ശ്യാമള മരിച്ചിട്ട് കുറച്ചധികം സമയമായി എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്ത് ശ്യാമളയെ കൂടാതെ 3 മാസം മാത്രം പ്രായമുള്ള ആ കൈക്കുഞ്ഞാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ലോക്കൽ പോലീസ് കൂടുതലൊന്നും സംശയിക്കാഞ്ഞത്. 2-ാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശ്യാമള ഭർത്താവായിട്ടുള്ള ചന്ദ്രരാജൻ എന്ന് പറയുന്ന ആ വ്യക്തി വെളുപ്പിന് തന്നെ ദൂരസ്ഥലത്തേക്ക് സുവിശേഷ പ്രസംഗത്തിന് വേണ്ടിയിട്ട് പോയിരുന്നു. പക്ഷേ അതിനുശേഷം 4 ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഭാര്യയുടെ മരണ വാർത്ത
നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അത് അറിഞ്ഞിട്ട് അയാൾ വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ സുവിശേഷ പ്രസംഗമാണ്, ദൂരസ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യങ്ങൾ അയാൾക്ക് ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ ആ കാലഘട്ടം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അയാളിലേക്ക് ആ വിവരങ്ങൾ അറിയിക്കാനായിട്ട് സാധിക്കില്ല. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചിട്ടാണ് ലോക്കൽ പോലീസിന് അതിൽ കൂടുതൽ സംശയങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരുന്നത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ക്രൈംബ്രാഞ്ചിന് ഒരുപാട് സംശയം തോന്നുകയാണ്. അങ്ങനെ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്തേക്ക് ഈ ശ്യാമളയുടെ പിതാവ് വളരെ നിർണായകമായിട്ടുള്ള കാര്യം കൂടെ പറയുകയാണ്. ഈ ശ്യാമള മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം വരെ ഭർത്താവുമായിട്ട് പിണങ്ങിയിട്ട് അവൾ തൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഭർത്താവ് തന്നെയാണ് ആ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. അതുമാത്രമല്ല, സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ ശ്യാമളയും ചന്ദ്രരാജനുമായിട്ട് നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ചന്ദ്രരാജൻ എന്ന് പറയുന്ന ശ്യാമളയുടെ ഭർത്താവിനെ ചില സംശയങ്ങൾ ഉണ്ട് എന്നുള്ളത് ഈ പിതാവായിട്ടുള്ള ശ്യാമളയുടെ പിതാവായിട്ടുള്ള വ്യക്തി ക്രൈംബ്രാഞ്ചിനോട് നേരിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ ഈ ചന്ദ്രരാജൻ എന്ന് പറയുന്ന ശ്യാമളയുടെ ഭർത്താവിന് ചില സംശയങ്ങൾ തോന്നുകയും അയാളെപ്പറ്റി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അറിയുകയും ചെയ്തു. പ്രധാനമായിട്ടും അന്വേഷിച്ചത് ഈ ശ്യാമള മരണപ്പെട്ട ആ ദിവസം രാവിലെ ദൂരെ ഏതൊരു സ്ഥലത്തേക്ക് സുവിശേഷ പ്രസംഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ വീട്ടിൽ നിന്ന് പോയത്. അങ്ങനെയാണെങ്കിൽ അന്നേ ദിവസം അയാൾ എവിടേക്കാണ് പോയത്? അതാണ് പ്രധാനമായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാകുകയാണ്. അന്നേ ദിവസം ഏതൊരു സ്ഥലത്തേക്ക് സുവിശേഷ പ്രസംഗത്തിന് പോയെങ്കിലും ഭാര്യയുടെ മരണ വാർത്ത അറിഞ്ഞിട്ട് മനഃപൂർവ്വം തന്നെ കുറച്ച് ദിവസം താമസിച്ച് ലേറ്റായിട്ടാണ് അയാൾ വീട്ടിലേക്ക് തിരിച്ച് എത്തിയത്. ലോക്കൽ പോലീസിനോട് പറഞ്ഞിരുന്നത് താൻ ദൂരെ ഏതൊരു സ്ഥലത്ത് സുവിശേഷ പ്രസംഗത്തിന് വേണ്ടി പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ മരണ വാർത്ത അറിഞ്ഞത് വളരെ ലേറ്റായിട്ടാണ്. അതുകൊണ്ടാണ് നാലാമത്തെ ദിവസം, അതായത് ശ്യാമള എന്ന് പറയുന്ന ആ ഭാര്യ മരിച്ചതിൻ്റെ നാലാമത്തെ ദിവസമാണ് ചന്ദ്രരാജൻ എന്ന് പറയുന്ന ആ ഭർത്താവ് വീട്ടിലേക്ക് തിരികെ എത്തിയത്. പക്ഷേ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ആ കാര്യം മനസ്സിലാകുകയാണ്. അതായത് ഭാര്യയുടെ മരണ വാർത്ത അറിഞ്ഞിട്ട് മനഃപൂർവ്വം തന്നെ അയാൾ ലേറ്റായിട്ടാണ് നാലാമത്തെ ദിവസം വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മനഃപൂർവ്വം സ്വന്തം ഭാര്യയുടെ മരണ വാർത്ത അറിഞ്ഞിട്ടും താമസിച്ച് അയാൾ വീട്ടിലേക്ക് എത്തി? ആ കാര്യങ്ങൾ നേരിട്ട് ഈ രാജനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ മറുപടിയായിട്ട് പറഞ്ഞത് താനും ഭാര്യയുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് പരിഹരിക്കപ്പെട്ടതാണ്. പക്ഷെ എന്നാൽ തന്നെയും ഭാര്യ ആത്മഹത്യ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നിലേക്ക് സംശയങ്ങൾ ഉണ്ടാകുകയും ഒരു പക്ഷേ നാട്ടുകാരോ വീട്ടുകാരോ പോലീസൊക്കെ മനഃപൂർവ്വം തന്നെ ആത്മഹത്യയുടെ കാരണക്കാരൻ താനാണെന്ന് പറയുകയും ചെയ്യും. അത് പേടിച്ചിട്ടാണ് മനഃപൂർവ്വം നാലാമത്തെ ദിവസം താൻ വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴും ഈ രാജൻ എന്ന് പറയുന്ന ആ ഭർത്താവ് പറയുന്നത് തൻ്റെ ഭാര്യ അവിടെ ആത്മഹത്യ ചെയ്തതാണ്, പക്ഷെ ആ ആത്മഹത്യയുടെ കാരണക്കാരൻ ഒരു പക്ഷേ താനാകുമെന്ന് മറ്റുള്ള ആൾക്കാർ സംശയിക്കും. അതുകൊണ്ട് മാത്രമാണ് താൻ നാലാമത്തെ ദിവസം വീട്ടിലേക്ക് എത്തിയത്. പക്ഷെ അപ്പോഴും ഈ രാജനെ സംശയിക്കാനായിട്ട് അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണ് എന്ന രീതിയിലേക്ക് തെളിയിക്കാനായിട്ടുള്ള ഒരു തെളിവുകളും ക്രൈംബ്രാഞ്ചിന് പോലും ലഭ്യമായിരുന്നില്ല. ആ സമയത്താണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം കൂടെ ക്രൈംബ്രാഞ്ച് ശ്രദ്ധയിൽ പെടുന്നത്. അതായത് ഈ ശ്യാമള എന്ന് പറയുന്ന യുവതി അവിടെ മരണപ്പെട്ടത്, അതായത് ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ഈ ശ്യാമള ഉപയോഗിച്ചു എന്ന് പറയുന്ന ആ വിഷവസ്തു പൊട്ടാസ്യം സയനൈഡ് ആണ്. ഈ പൊട്ടാസ്യം സയനൈഡ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് എല്ലായിടത്തും ലഭ്യമാകുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, വീട്ടമ്മയായിട്ടുള്ള ശ്യാമളയ്ക്ക് ഈ പൊട്ടാസ്യം സയനൈഡ് എവിടുന്ന് കിട്ടി? അത് വലിയൊരു ചോദ്യമായിട്ട് അവിടെ അവശേഷിക്കുകയാണ്. ആ സമയത്ത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം കൂടെ ക്രൈംബ്രാഞ്ചിന്റെ ശ്രദ്ധയിൽ പെടുകയാണ്. ഈ ചന്ദ്രരാജൻ എന്ന് പറയുന്ന ഈ ശ്യാമളയുടെ ഭർത്താവ് അയാളൊരു സുവിശേഷ പ്രാസംഗികനാണ്. അതുകൂടാതെ തന്നെ സിദ്ധവൈദ്യനായിട്ടുള്ള ഒരാൾ കൂടെയാണ് ഈ രാജൻ എന്ന് പറയുന്ന വ്യക്തി. ഈ സിദ്ധവൈദ്യശാല നടത്തുന്ന ഒരാൾക്ക് എന്തായാലും പൊട്ടാസ്യം സയനൈഡ് പോലെ വീര്യം കൂടിയ ഒരു വിഷവസ്തു ലഭ്യമാകില്ല. പക്ഷെ അയാളുടെ ആ സിദ്ധവൈദ്യശാലയുടെ തൊട്ട് അടുത്തായിട്ട് തന്നെ ഒരു സ്വർണ്ണ പണിക്കാരൻ്റെ കടയുണ്ട്. ഈ സ്വർണ്ണ പണിക്കാരൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രാജന് നേരിട്ട് അയാളോടുള്ള പരിചയത്തിൻ്റെ പുറത്ത് പൊട്ടാസ്യം സയനൈഡ് ആ സ്വർണ്ണ പണിക്കാരൻ്റെ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയല്ല, നേരെ മറിച്ച് ഈ ശ്യാമള എന്ന് പറയുന്ന ആ വീട്ടമ്മ അവിടെ ആത്മഹത്യ ചെയ്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചന്ദ്രരാജൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഒരു പരിചയം ആ സ്വർണ്ണ പണിക്കാരനായിട്ടും ഉണ്ടെങ്കിൽ അയാളിൽ നിന്ന് ശ്യാമളയ്ക്ക് നേരിട്ട് പൊട്ടാസ്യം സയനൈഡ് വാങ്ങിക്കാനായിട്ട് സാധിക്കും. എന്തായാലും പൊട്ടാസ്യം സയനൈഡ് വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു സ്വർണ്ണ പണിക്കാരൻ്റെ കയ്യിൽ നിന്നായിരിക്കാം എന്ന രൂപത്തിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തുകയാണ്. അങ്ങനെ ആ സ്വർണ്ണ പണിക്കാരനെ ക്രൈംബ്രാഞ്ച് നേരിട്ട് ഓഫീസിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യം അയാൾ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ കയ്യിൽ നിന്ന് 5 ഗ്രാം പൊട്ടാസ്യം സയനൈഡ് ഈ ചന്ദ്രരാജൻ എന്ന് പറയുന്ന ശ്യാമളയുടെ ഭർത്താവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആവശ്യമായിട്ട് പറഞ്ഞിരുന്നത് വീട്ടിൽ വളരെ ശല്യമുള്ളൊരു പൂച്ചയുണ്ട്, ആ പൂച്ചയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടാസ്യം സയനൈഡ് അങ്ങനെയാണ് അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അതിൻ്റെ പേരിൽ അയാളത് കൊടുക്കുകയും ചെയ്തു. അത് ഈ കേസ് വലിയൊരു വഴിത്തിരിവ് ഉണ്ടാകുകയാണ്. അങ്ങനെ ഉടൻ തന്നെ ഈ രാജൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ എടുക്കുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്തും ചന്ദ്രരാജൻ പറയുന്നത് തൻ്റെ ഭാര്യ താൻ കൊലപ്പെടുത്തിയിട്ടില്ല, അതൊരു ആത്മഹത്യയാണ്. അങ്ങനെ തന്നെ അയാൾ ഉറച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് അയാളുടെ മുമ്പിലേക്ക് ഈ സ്വർണ്ണ പണിക്കാരനെ കൂടെ എത്തിക്കുകയാണ്. അങ്ങനെ അയാൾക്ക് ഉത്തരം മുട്ടി. ക്രൈംബ്രാഞ്ചിൻ്റെ ആ ചോദ്യം ചെയ്യലിൻ്റെ രീതി പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ചന്ദ്രരാജൻ എന്ന് പറയുന്ന ശ്യാമളയുടെ ഭർത്താവ് സത്യങ്ങൾ പറയുകയാണ്.
താൻ തന്നെയാണ് തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. തനിക്ക് മറ്റൊരു സ്ത്രീയുമായിട്ട് കുറച്ച് നാളായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു. എന്തായാലും താൻ ശ്യാമളയുടെ കൂടെ ഇനി തുടർന്ന് ജീവിക്കാനായിട്ട് ഒരു രീതിയിലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്യാമളയെ ഇല്ലാതാക്കാനായിട്ട് അയാൾ തീരുമാനം എടുക്കുകയും ചെയ്തു. അങ്ങനെ സ്വർണ്ണപ്പണിക്കാരൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ 5 ഗ്രാം പൊട്ടാസ്യം സയനൈഡ് വാങ്ങിക്കുകയും ചെയ്തു. ആ സമയത്ത് ശ്യാമള വീട്ടിൽ പിണങ്ങിപ്പോരിക്കുകയാണ്. ശ്യാമളയുടെ സ്വന്തം വീട്ടിലേക്ക് പിണങ്ങി മാറിയിരിക്കുകയാണ്. അങ്ങനെ ശ്യാമളയുടെ വീട്ടിൽ പോയിട്ട് വളരെ സ്നേഹത്തോടെ ശ്യാമളയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അതിനു മുമ്പ് തന്നെ ഈ പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെടുമോ അതറിയാൻ വേണ്ടിയിട്ട് സ്വന്തം പൂച്ചയെ അയാൾ ഈ പൊട്ടാസ്യം സയനൈഡ് ഉപയോഗിച്ച് കൊലപ്പെടുത്തി നോക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശ്യാമളയുടെ കൊലപാതകം ചെയ്യാനായിട്ട് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വളരെ സ്നേഹത്തിൽ ശ്യാമളെ വീട്ടിലേക്ക് കൊണ്ടുവരികയും പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അയാൾ തന്നെ സ്വന്തം കൈകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി ആ ചായക്കാത്ത ഈ പൊട്ടാസ്യം സയനൈഡ് ലയിപ്പിച്ച് ഈ ശ്യാമള എന്ന് പറയുന്ന ആ ഭാര്യയ്ക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ശ്യാമള രാവിലെ തന്നെ ആ വീട്ടിൽ മരണപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ ആ മരണത്തിന് ശേഷം മരണപ്പെട്ടു എന്ന് ഉറപ്പായതിനു ശേഷം ശ്യാമളെ കട്ടിലേക്ക് എടുത്ത് കിടക്കുകയും അവിടെ പുതപ്പിച്ച് കിടത്തിയിട്ട് ദൂരെ ഏതൊരു സ്ഥലത്തേക്ക് സുവിശേഷ പ്രസംഗമുണ്ടെന്ന പേരിൽ അയാൾ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. ഈ ചന്ദ്രരാജൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ജീവപര്യന്ത ശിക്ഷയാണ് ഈ കേസിൽ ലഭ്യമായത്. അങ്ങനെ ജീവപര്യന്ത ശിക്ഷ കഴിഞ്ഞിട്ട് അയാൾ ജയിലിൽ നിന്ന് മോചിതനായിട്ട് അയാൾ തൻ്റെ നാട്ടിലേക്ക് വരികയും ആ സിദ്ധ വൈദ്യശാല വീണ്ടും തുറന്നു പോവുകയും ചെയ്തു. ഈ ശ്യാമള എന്ന് പറയുന്ന ആ സ്ത്രീയിൽ അയാൾക്ക് ജനിച്ചത് ഒരു പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞിന് ഈ സ്വത്തൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല ശ്യാമളയുടെ സ്വത്തിൻ്റെ അവകാശം പൂർണ്ണമായിട്ട് തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അയാൾ പിന്നീട് സമൂഹത്തിൽ ഒരുപാട് ആ കുടുംബത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ജീവപര്യന്തം ശിക്ഷ കിട്ടി ജയിൽ മോചനായിട്ട് വീണ്ടും അയാൾ കാട്ടിക്കൂട്ടിയത് ഇതേപോലുള്ള ദുഷ്ടപ്രവൃത്തികൾ മാത്രമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദിസ് ഈസ് മീ സിജോ ജോൺ. സി യു.